ഫ്രണ്ട്സ്, നിലവിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലൈൻ ട്രാപ്പ് എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ബാത്റൂമിലൊക്കെ ആണെങ്കിൽ വാഷ് സ്പേസ് നമ്മൾ നേരെ ട്രാപ്പിലേക്കാണ് കൊടുക്കുക. അപ്പോൾ അവിടെ സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. അധികം സ്മെല്ലും കാര്യങ്ങളും വരുന്നത് ഡൈനിങ് ഹാളത്തെ ബേസിന്, അതേപോലെ കിച്ചൺ സിങ്ക്, അങ്ങനത്തെ ഓപ്പണായി കിടക്കുന്ന ഭാഗങ്ങളിൽ ചിലപ്പോൾ സ്മെല്ല് വരും. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ ഇതേപോലത്തെ ലൈൻ ട്രാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് സ്മെല്ല് ഒരു കാരണവശാലും വരില്ല. അവിടെ ബ്ലോക്കായി നിൽക്കും. ഇതിലെപ്പോഴും വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ നമ്മളിത് കൊടുക്കേണ്ട ഏരിയ എന്ന് പറഞ്ഞത്, അപ്പോൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഷോർട്ട് ബെൻഡ് കഴിഞ്ഞതും തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ ലൈൻ ട്രാപ്പ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഭാവിയിൽ അതെന്തെങ്കിലും ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും വീടിൻ്റെ ഉള്ളിലേക്ക് വരില്ല. അപ്പോൾ ഇവിടെ അടിച്ചിരിക്കുന്ന 2.5 ഇഞ്ചിൻ്റെ ലൈനാണ് നമ്മൾ ടാങ്ക് ലൈൻ അടിച്ചിരിക്കുന്നത്. 1.5 ഇഞ്ചിൻ്റെ ലൈൻ ട്രാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേസ്റ്റ് കുഴി വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നേരിട്ട് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക.